So children, in our last class we studied about the alphabet keys, number key, space bar, then enter key, caps lock key. So today we will learn about the next set of keys. First one is backspace. Backspace in varna key re petti padikkum. Okay, so backspace inde function endana, this key is like an eraser. Eraser nu parna endana, यूस रबर अल मा वे यूस इरेसर अल सो सिमिलरली बैकस्पेस की नम्बे कीबोर्ड इरेसर पणिया दिस की इज लाइक एन इरेसर इट इज यूज्ड टू इरेज़ द मिस्टेक्स मेड वाइल टाइपिंग नाम क्यों टाइप अगर मिस्टेक वाणीट बैकस्पेस की उपयोग It erases anything on the left side of the cursor. Teacher, ippa kaanichu thara. You can see. I hope you can see my cursor here. So, njan ippa velidaakittirundu. You can see the blink. Ivada blink cheyyunna oru idu kaanunnille. So, njan ippa oralude peru ezhuthiyana. Okay, computer. Njan computer nu adikkiyana. Okay. सो या कंप्यूटर स्पेलिंग COMPUTER दिस इज द स्पेलिंग ऑफ द कंप्यूटर सो हियर ऐ हैव टाइप एंड टाइप हियर ऐ हैव टाइप लाइक COMPUTER सो देयर इज ए मिस्टेक इन द टेक्स्ट सो इफ आई नीड टू करेक्ट दिस ओके सो एंड कर्सर कर्सर एंड പറഞ്ഞ ഈ ബ്ലിങ്ക് ചെയ്യുന്ന ഒരു ലൈൻ പോലെയുള്ള സാധനമാണ് ഹോപ്പ് യു കാൻ സീ So I need to remove one extra e. Or e avade erase eana. So now, njan endu cheyyum? I cursor kondu nittu e ide aduthu kondu vechittu. Then I will press the backspace key. Kanda. Appo oru e avadunna delete aayi poi. Kaanunnundo? I hope everybody can see. See, njan ivide mistake aayittu computer inde spelling I have typed as COMPUTER. So this is an error. I need to correct this spelling. So what I will do? Yani cursor kondu nittu ee avada kondu vechittu I will press the key backspace. Kanda oru ee avadnu delete aayi poi. So backspace key endinaanu use cheynathu namukku mistake delete cheyan vendi erase thookkan venditaanu. Okay? Thoothu kalayan venditaanu nammal backspace key upayogikkunnathu. So backspace key edu letter aanu erase cheynathu കർസറിന്റെ ലെഫ്റ്റ് സൈഡിൽ ഉള്ളത് ഓക്കേ കർസർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്ലിങ്ക് ചെയ്യുന്ന നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ബ്ലിങ്ക് ചെയ്യുന്ന കീ ഓക്കേ സോ കർസറിന്റെ ലെഫ്റ്റ് സൈഡിൽ ഉള്ളത് നോക്കിയേ ഈ ഡിലീറ്റ് ആയി കണ്ടോ ബാക്ക് സ്പേസ് ടീച്ചർ പ്രസ് ചെയ്തു അപ്പോൾ ഈ ഡിലീറ്റ് ആയി ഓക്കേ ഞാൻ വീണ്ടും കാണിച്ചു തരാം ഈ കർസറിന്റെ ഇടതുവശത്തുള്ള ലെറ്റേഴ്സ് ആണ് ഡിലീറ്റ് ആവുന്നത് ഓക്കേ ഒരു ഈ പ്രസ് ചെയ്തു കണ്ടോ കർസറിന്റെ ലെഫ്റ്റ് സൈഡിൽ ഉള്ള റൈറ്റ് സൈഡിൽ ഉള്ള ആർ അല്ലല്ലോ ഡിലീറ്റ് ആയത് ലെഫ്റ്റ് സൈഡിൽ ഉള്ള ഇ ആണ് ഡിലീറ്റ് ആയത് സോ ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞ കീ എന്തിനാണ് യൂസ് ചെയ്യുന്നത് लेफ्ट साइड टेक्स्ट डिलीट वेट बैक्स्पेस की यूस ओके इन वी इरेज़ बैक्स्पेस प्रेस इट इरेज़ द अदर लेटर ई सो बैक्स्पेस की इट इज फंक्शनिंग लाइक एन इरेज़र नम्मले इरेज़र और रबर फंक्शन आने चाहिए इट इज यूज्ड टू इरेज़ द मिस्टेक्स मेड वाइल टाइपिंग सो एंगने मिस्टेक आने इरेज़ कर्सर लेफ्ट साइड कर्सर पर ब्लिंकिंग नम्म टाइप ई वो ब्लिंक कटो का लाइन दिस इज कॉल्ड एंड कर्सर कर्सर लेफ्ट साइड लेटर्स मिस्टेक इरेज़ बैकस्पेस उपयोग अब या टी लेटर इरेज़ ओके बैकस्पेस प्रेस टी इरेज़ यू इरेज़ बैकस्पेस अगेन प्रेस यू डिलीट पी एम सी कटो अब टीचर या बैक्स्पेस की प्रेस अब कर्सर लेफ्ट साइड की लेटर्स इरेज आई पक्षे राइट साइड लेटर डिलीट आवो इला सो बैक्स्पेस लेफ्ट साइड लेटर्स डिलीट नाउ आई विल इरेज सी आल्सो कटो लेफ्ट साइड इरेज सो दिस की इज यूज्ड टू इरेज द टेक्स्ट ऑन द लेफ्ट साइड ऑफ द कर्सर ओके आई होप इट्स क्लियर फॉर यू Next we will see the delete key. So this is the like backspace. ഒരു കീബോർഡിലെ ബാക്ക്സ്പേസ് കീ ദാ ഇതാണ് കണ്ടോ നിങ്ങൾ കാണുന്നു ഹോപ്പ് യു കാൻ സീ ദാ എൻലാർജ് ഇമേജ്. So this is the backspace key in the
കീബോർഡ് ഓക്കെ അതിനകത്ത് സിമ്പിൾ തന്നെ കൊടുത്തിട്ടുണ്ട് യു ക്യാൻ സീ ദ ആരോ ആരോ എങ്ങോട്ടാണ് കൊടുത്തിരിക്കുന്നത് ലെഫ്റ്റ് സൈഡിലോട്ടാണ് കൊടുത്തിരിക്കുന്നത് സോ കേഴ്സറിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള ലെറ്റേഴ്സ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാക്ക് സ്പേസ് യൂസ് ചെയ്യുന്നത് ഓക്കെ യു ക്യാൻ സീ ദ സിമ്പൽ ഹിയർ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ആരോ കൊടുത്തിരിക്കുന്നത് ഓക്കെ ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ ഫോർ യു നൗ വി വിൽ സ്റ്റഡി അബൌട്ട് ദ ഡിലീറ്റ് കീ സോ ഫോർ വാട്ട് ഡിലീറ്റ് കീ ഈസ് യൂസ്ഡ് ഇറ്റ് ഈസ് അഗെയിൻ യൂസ് ടു ഇറേസ് ദ ടെക്സ്റ്റ് ഇതും ഒരു റബ്ബറിനെ പോലെയാണ് യൂസ് ചെയ്യുന്നത് പക്ഷേ ബാക്ക് സ്പേസും ഡിലീറ്റും തമ്മിൽ വ്യത്യാസമുണ്ട് നൗ ഐ വിൽ ടെൽ യു വാട്ട് ഇറ്റ് ഈസ് ഇറ്റ് ഇറേസസ് എനിത്തിങ് ദാറ്റ് ഈസ് ഓൺ ദ റൈറ്റ് സൈഡ് ഓഫ് ദ കർസർ നമ്മൾ ബാക്ക് സ്പേസ് എന്തായിരുന്നു ലെഫ്റ്റ് സൈഡിലാണ് പഠിച്ചത് ഓക്കെ ഡിലീറ്റ് എന്നുള്ള കീ റൈറ്റ് സൈഡിലെ ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് ഓക്കെ നൗ ഐ വിൽ ഷോ യു യു ക്യാൻ സീ അഗെയിൻ ഐ എം ഗോയിങ് ടു ടൈപ്പ് കമ്പ്യൂട്ടർ ഓക്കെ അഗെയിൻ തെറ്റാണ് ടീച്ചർ ടൈപ്പ് ചെയ്തിരിക്കുന്നത് സോ നമ്മൾ എന്ത് ചെയ്യണം നമുക്കിപ്പം ഇ ഡിലീറ്റ് ചെയ്യണം അപ്പൊ റൈറ്റ് സൈഡിലുള്ള അപ്പൊ കർസർ കണ്ടോ എവിടെയാന്ന് യു ക്യാൻ സീ ദ കർസർ ഹിയർ ബ്ലിങ്ക് ചെയ്യുന്ന കണ്ടോ സോ നമ്മളിപ്പം ഈ കർസറിന്റെ റൈറ്റ് സൈഡിലാണ് ഈ ഇരിക്കുന്നത് സോ നമുക്ക് റൈറ്റ് സൈഡിലുള്ള ടെക്സ്റ്റ് ആണ് ഡിലീറ്റ് ചെയ്യേണ്ടത് സോ വി വിൽ പ്രസ് നൗ ഡിലീറ്റ് ബട്ടൺ ഓക്കെ ഡിലീറ്റ് ബട്ടൺ കണ്ടോ ഒരു ഇ പോയി അടുത്ത ഇ പോണെന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ ടീച്ചർ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്തു ഇനി ഒരു ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പം എഗെയിൻ അടുത്ത ഇയും പോയി ഇനി ആറ് ഡിലീറ്റ് ചെയ്യണം ഓക്കെ സി കണ്ടോ സോ ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ ഡിലീറ്റ് എന്ന് പറഞ്ഞത് ഡിലീറ്റ് ബട്ടൺ എന്തിനാണ് യൂസ് ചെയ്യുന്നത് റൈറ്റ് സൈഡിലുള്ള ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ ഓക്കെ നിങ്ങൾക്ക് മനസ്സിലായോ ഇത് കണ്ടോ ഓക്കെ ആർ ഞാനിപ്പോ കർസർ ഇവിടെ കൊണ്ട് വെച്ചു ഐ ഹാവ് കെപ്റ്റ് ദ കർസർ ഹിയർ നൗ ഐ നീഡ് ടു ഡിലീറ്റ് ദ ടെക്സ്റ്റ് ഓൺ ദ റൈറ്റ് സൈഡ് ഓക്കെ ഐ ആം ഗോയിങ് ടു പ്രസ് ഞാൻ ഡിലീറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യാൻ പോവാണ് ഓക്കെ വൺ ഒരു ഇ പോയി രണ്ട് ഇ പോയി മൂന്ന് ഇ പോയി കണ്ടോ കണ്ടോ ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ലൈൻ ആറ് പോയി ഓക്കെ സോ കർസറിന്റെ റൈറ്റ് സൈഡിലുള്ള ടെക്സ്റ്റ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്ട് വി വിൽ യൂസ് ദ കീ ഡിലീറ്റ് ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലുള്ള ലെറ്റേഴ്സ് ഡിലീറ്റ് ചെയ്യാനാണ് ഡിലീറ്റ് കീ എന്തിനാണ് യൂസ് ചെയ്യുന്നത് റൈറ്റ് സൈഡിലുള്ള ഡേറ്റാസ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഓക്കെ നൗ വി വിൽ സ്റ്റഡി അബൌട്ട് ദ ഷിഫ്റ്റ് കീ ഓക്കെ ഡിലീറ്റ് ബട്ടൺ ഐ ഇത് കണ്ടോ നമ്മുടെ കീബോർഡിൽ ഡിലീറ്റ് ബട്ടൺ എവിടെയാണ് വരുന്നത് ഓക്കെ യു ക്യാൻ സീ ഈ റെഡ് റെഡ് സ്ക്വയറിൽ കാണുന്നതാണ് ദിസ് ഈസ് ദ ഡിലീറ്റ് ബട്ടൺ ഓക്കെ യു ക്യാൻ സീ ദിസ് ഈസ് ദ ഡിലീറ്റ് ബട്ടൺ ഓക്കെ നൗ വി വിൽ സ്റ്റഡി അബൌട്ട് ദ ഷിഫ്റ്റ് കീ ഓക്കെ ഷിഫ്റ്റ് കീ എന്തിനാണ് യൂസ് ചെയ്യുന്നത് ഓക്കെ യു ക്യാൻ സീ You can see the picture here. Ippa ivide 1 2 3 4 5 6 7 8 9 0 ithrayum keys ivide undu. So adinte mail add certain symbols you can see. Teacher inde cursor can you able to see X, 1 koodada ivide vera oru symbolum kuda koduthittundu. What it is? Or exclamation mark, at the rate, double hash, percentage. And ഇങ്ങനെ കുറെ മെയിലിൽ കുറെ ബ്രാക്കറ്റ് കാണുന്നുണ്ട് ഐ ഹോപ്പ് ഇറ്റ് യു ക്യാൻ സീ ദ സിംബൽസ് ഹിയർ ഓക്കെ വണ്ണ് കൂടാതെ ഈ ബട്ടണിൽ അനദർ സിംബൽ ഈസ് ദയർ ഓക്കെ എക്സ്ക്ലമേഷൻ മെയിലിൽ കൊടുത്തിരിക്കുന്നുണ്ട് അറ്റ് ദ റേറ്റ് പെർസെൻറ്റേജ് ബ്രാക്കറ്റ് കാണുന്നുണ്ടോ സോ ഒരു കീയിലുള്ള മേളിലുള്ള അപ്പർ പോർഷനിലുള്ള ക്യാരക്ടർ നമുക്ക് ടെക്സ്റ്റിനകത്ത് വരണമെന്നുണ്ടെങ്കിൽ വി നീഡ് ടു പ്രസ് ദ ഷിഫ്റ്റ് കീ to type the characters above the numbers we seasons. need to use shift key okay male illa characters namaku keyboard la text namaku type cheyanundengile we need to press shift key manasilagunnundo shift key press cheyidittu suppose namaku ee 9 inde male illa bracket aanu namaku print cheyan type cheyanundengile നമുക്ക് ഷിഫ്റ്റ് കീ ആദ്യം പ്രസ് ചെയ്തിട്ട് 9 എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മേളില് ഉള്ള ബ്രാക്കറ്റ് കീ ബ്രാക്കറ്റ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ ഓക്കെ ഐ വിൽ ഷോ യു സി യു ക്യാൻ സീ മൈ കർസർ ഹിയർ ഞാനിപ്പം ബ്രാക്കറ്റ് ബ്രാക്കറ്റ് ഇടാൻ പോവാണ് ഓക്കെ ഫസ്റ്റ് ഐ വിൽ പ്രസ് ഷിഫ്റ്റ് കീ
ഷിഫ്റ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഒമ്പത് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ ബ്രാക്കറ്റ് വന്ന് കണ്ടോ സി. ഇപ്പൊ ഞാൻ വെറുതെ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്യാതെ ഒമ്പത് പ്രസ് ചെയ്താൽ ഒമ്പതിനേ വരുള്ളൂ. ഓക്കെ, ബട്ട് ഞാനിപ്പോ ആദ്യം ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തിട്ട് ഒമ്പത് പ്രസ് ചെയ്താൽ എന്താണ് വരിക? ബ്രാക്കറ്റ്. മനസ്സിലാവുന്നുണ്ടോ? സോ നമ്മുടെ ഒമ്പതിന്റെ മേളിലുള്ള ബ്രാക്കറ്റ് എന്നുള്ള ആ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഷിഫ്റ്റ് കീ പ്രസ് ചെയ്തിട്ട് ഒമ്പത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വി വിൽ ഗെറ്റ് ബ്രാക്കറ്റ്. ഷിഫ്റ്റ് കീ പ്രസ് ചെയ്താൽ നമ്മൾ ഒമ്പത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വി വിൽ ഓൺലി ഗെറ്റ് ഒമ്പത് എന്നുള്ള ലെറ്റേഴ്സേ കിട്ടുള്ളൂ. ഓക്കെ, ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. വോട്ട് എവർ ക്യാരക്ടേഴ്സ് ഓൺ ദ അപ്പർ പാർട്ട്, ഓക്കെ, വി നീഡ് ടു പ്രസ് ഫസ്റ്റ് ഷിഫ്റ്റ് പ്രസ് ചെയ്യണം, ദെൻ വി നീഡ് ടു പ്രസ് വോട്ട് എവർ കീ, ദെൻ ഓൺലി വി വിൽ ഗെറ്റ് ദ അപ്പർ പോർഷൻ. ഓക്കെ, ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ ചിൽഡ്രൻ. സോ ഷിഫ്റ്റ് കീ എവിടെയാണ് വരുന്നത്? ഇത് കണ്ടോ, നിങ്ങൾക്ക് കീബോർഡിൽ കാണുന്നുണ്ട് കണ്ടോ, ഷിഫ്റ്റ് കീ. ദിസ് ഈസ് ദ ഷിഫ്റ്റ് കീ. ഓക്കെ, ഇൻ എ കീബോർഡ് യു ക്യാൻ സീ ഷിഫ്റ്റ് കീ. കണ്ടോ, റെഡ് സ്ക്വയറിൽ കാണുന്നുണ്ട്, രണ്ട് ഷിഫ്റ്റ് കീ ഉണ്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ, കമ്പ്യൂട്ടർ കീപാഡിൽ. ഓക്കെ, ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. ടുഡേ വി സ്റ്റഡീഡ് അബൌട്ട് ത്രീ കീസ്. എന്തൊക്കെയായിരുന്നു? ബാക്ക് സ്പേസ്, ഡിലീറ്റ് and shift key. Okay, so children, I hope it's clear for you.